രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണയുമായി ഐ ഗ്രൂപ്പ്. വിജയിച്ചു വരുന്ന MLA മാരാണ് മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതെന്ന് INTUC സംസ്ഥാന പ്രസിഡന്റ് R. ചന്ദ്രശേഖരൻ. ആരെ മുഖ്യമന്ത്രിയെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. രമേശ് ചെന്നിത്തല കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവാണ്. സർക്കാരിനെതിരെ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തേണ്ട സ്ഥിതിയുണ്ടായി. ഉമ്മൻചാണ്ടിയെ തെരഞ്ഞെടുപ്പ് സമിതി അധ്യക്ഷനായ ഹൈക്കമാൻഡിന്റെ നടപടി സ്വാഗതാർഹം. ചെന്നിത്തല അപ്രസക്തനല്ലെന്നും അങ്ങനെയാക്കാൻ കഴിയില്ലെന്നും ചന്ദ്രശേഖരൻ. പ്രതിപക്ഷ നേതാവിൻ്റെ ദൗത്യം, ആ പൊസിഷൻ്റെ ദൗത്യം സർവാത്മന ഏറ്റവും നന്നായി പ്രശോഭിച്ച ഒരു പ്രതിപക്ഷ നേതാവാണ്. ഒരുപക്ഷെ ശ്രീ കെ കരുണാകരന് ശേഷം ഇത്രയും ഉജ്ജ്വലമായി പ്രതികരിക്കാൻ, ഈ സഭയ്ക്കകത്ത് ഗവൺമെൻറ്റിനെ അവരുടെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ, പ്രതികരിക്കാൻ, പ്രതിരോധിക്കാൻ ഏറ്റവും ശക്തമായ വാദമുഖങ്ങൾ ഉയർത്തുകയും എല്ലാ കാര്യത്തിലും അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നത് നാട്ടുകാരും അതുപോലെ അന്വേഷണ ഏജൻസികളും ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യത്തിലും കർമ്മശേഷി തെളിയിച്ച ഒരു പ്രതിപക്ഷ നേതാവാണ്. പക്ഷേ ഇവിടെ തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കോൺഗ്രസ് പാർട്ടിയുടെ ഹൈക്കമാൻഡ് ഒരു മുതിർന്ന നേതാക്കന്മാരടങ്ങിയ ഒരു അതിൽ രമേശ് ചെന്നിത്തല ഉള്ളതല്ലോ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ഒരു സമിതിയാണ്. അപ്പോൾ അതിനകത്ത് വേറൊരു എന്താണ് ഒരു ഒരു പിന്നെ അതിനൊരു വേറൊരു തരത്തിൽ കാണേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് MLA മാർ ജയിച്ച് വന്നു കഴിഞ്ഞിട്ട് MLA മാരുടെ അഭിപ്രായങ്ങളും ഹൈക്കമാൻഡിൻ്റെ തീരുമാനവുമാണ് നടപ്പാകുന്നത്. അവിടെ പാർലമെൻ്ററി പാർട്ടി നേതാവിനെ തിരഞ്ഞെടുക്കും.